Almighty God Jesus, സർവശക്തനായ ദൈവമായ യേശു ക്രിസ്തു, has came to the earth, ഈ ഭൂമിയിലേക്ക് വന്ന് and died for us, നമുക്ക് വേണ്ടി മരിച്ചു. So we have to worship him, we have to bow before him, and he is the only one God. ആകയാൽ നാം അവനെ ആരാധിക്കണം, അവന്റെ മുമ്പിൽ നാം നമസ്കരിക്കണം. അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യനായ ഏക ദൈവം. So let us sing these songs with the whole heart. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ഈ ഗാനം ചേർന്ന് പാടാമോ? I am singing these songs all over the world because ഞാൻ ഈ ഗാനം തന്നെ ലോകമെമ്പാടും പാടുന്നതിന് ഒരു കാരണമുണ്ട്. Because my Lord, living Lord Jesus, has given me life. കാരണം ഇന്നും എന്നും ജീവിക്കുന്ന എൻ്റെ കർത്താവായ യേശുവത്രേ എനിക്ക് ഈ ജീവൻ നൽകിയത്. Light of the world, you step down into darkness. Open my eyes, let me see beauty that made this heart adore you. Hope of a life spent with you. Light of the world, you step down into darkness. Open my eyes, let me see beauty that made this heart adore you. Hope of a life spent with you. Ha!
Today we are going to meditate upon 2 Corinthians chapter 3 verse 17. രണ്ട് കൊരിന്ത്യർ 3 അധ്യായം 17 വാക്യത്തെ കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. In that Paul the apostle says, ഇതിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, The Lord is spirit. കർത്താവ് ആത്മാവാകുന്നു. And wherever the spirit of the Lord is, കർത്താവിന്റെ ആത്മാവ് എവിടെയുണ്ടോ, There is freedom. അവിടെ സ്വാതന്ത്ര്യമുണ്ട്. There is deliverance. അവിടെ വിടുതലുണ്ട്. Deliverance and freedom is a very important aspect in our life. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് വസ്തുതകളാണ് സ്വാതന്ത്ര്യവും വിടുതലും. So wherever the spirit of the Lord is, കർത്താവിന്റെ ആത്മാവ് എവിടെയൊക്കെ ഉണ്ടോ, There is deliverance. അവിടെ വിടുതലുണ്ടാകും. What does the Holy Spirit do for us? നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എന്താണ് ചെയ്യുന്നത്? First of all, എല്ലാറ്റിനും ഒന്നാമതായി, delivers us from our own self. നമ്മുടെ അഹംഭാവത്തിൽ നിന്ന് അവൻ നമ്മെ വിടുവിച്ചെടുക്കുന്നു. He delivers us from all our evil, selfish nature. നമ്മുടെ സ്വാർത്ഥപരമായ തിന്മ നിറഞ്ഞ ജീവിത ചര്യകളിൽ നിന്ന് അവൻ നമ്മെ വീണ്ടെടുക്കുന്നു. The Holy Spirit in us, നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ്, changes our selfish nature. നമ്മുടെ സ്വാർത്ഥ മനോഭാവത്തെ മാറ്റിയെടുക്കുന്നു. When the Holy Spirit comes inside you, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുമ്പോൾ, your flesh dies. നിങ്ങളുടെ ജഡം മരിക്കുന്നു. Your selfish nature dies. നിങ്ങളുടെ സ്വാർത്ഥ മനോഭാവം മരിക്കുന്നു. God lives inside you. ദൈവം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു. Hallelujah. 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 When the Holy Spirit delivers us from all the selfish nature, നമ്മുടെ സകലവിധമായ സ്വാർത്ഥതയിൽ നിന്നും പരിശുദ്ധാത്മാവ് നമ്മെ വീണ്ടെടുക്കുമ്പോൾ, What happens next? തുടർന്ന് എന്ത് സംഭവിക്കുന്നു? The Holy Spirit helps us, പരിശുദ്ധാത്മാവ് വീണ്ടും നമ്മെ സഹായിക്കുന്നു, to oppose all sorts of bondage. സകലവിധമായ ബന്ധനങ്ങളെയും എതിർക്കുവാനത്രേ അവൻ നമ്മെ ശക്തീകരിക്കുന്നത്. He delivers us from all sorts of bondage. സകലവിധമായ ബന്ധനങ്ങളിൽ നിന്നും അവൻ നമ്മെ ആദ്യം വിടുവിക്കുന്നു. Bondages can be of different types. ബന്ധനങ്ങൾ എന്ന് പറയുമ്പോൾ വ്യത്യസ്ത രീതിയിൽ അത് വരാം. You have the bondage of evil habits. നിങ്ങൾക്ക് ദുശീലങ്ങളുടെ ബന്ധനം ഉണ്ടായിരിക്കാം. You have the bondage of Satan. നിങ്ങൾക്ക് പിശാചിന്റെ ബന്ധനം ഉണ്ടായിരിക്കാം. You have the bondage of the world. നിങ്ങൾ ലോകത്തിന്റെ പിടിയിലായിരുന്നിരിക്കാം. But the Holy Spirit helps us, എന്നാൽ പരിശുദ്ധാത്മാവ് ഇവിടെ നമ്മെ സഹായിക്കുന്നത്, to free ourselves from all this bondage. നമ്മെ ഈ സകലവിധമായ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാനാണ്. We are equipped with much courage. നാം അധികം ധൈര്യമുള്ളവരായി തീരുന്നു. The Holy Spirit gives us the power to resist bondages. വരുന്ന ബന്ധനങ്ങളെ എതിർക്കുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നു. He equips us with the power. ദൈവിക ശക്തിയാൽ അവൻ നമ്മെ ഒരുക്കുന്നു. If you read in the Bible, നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്കിയാൽ, Gideon was a young man who was afraid of the enemy. ശത്രുക്കളെ കുറിച്ച് ഭയത്തോടെ ഇരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഗിദിയോൻ. He was so scared of the enemy. തന്റെ ശത്രുക്കളെ ഓർത്താൻ വളരെ ഭയപ്പെട്ടിരുന്നു. But when the Holy Spirit came upon him, എന്നാൽ പരിശുദ്ധാത്മാവ് തന്റെ മേൽ വന്നപ്പോൾ, He went with just 300 people against the enemy. ശത്രു സൈന്യത്തോട് എതിരിടാൻ വെറും 300 പേരെയും കൊണ്ട് അവൻ പുറപ്പെടുകയുണ്ടായി. Samson was an ordinary young man. ശിംശോൻ ഒരു സാധാരണ യുവാവായിരുന്നു. But when the Holy Spirit came upon him, എന്നാൽ പരിശുദ്ധാത്മാവ് തന്റെ മേൽ വന്നപ്പോൾ, He became a powerful and strong person. അവൻ അതിശക്തിയുള്ള ഒരു വ്യക്തിയായി തീർന്നു. David was an ordinary shepherd. ദാവീദ് ഒരു സാധാരണ ഇടയ ചെറുക്കനായിരുന്നു. He was even rejected and not cared for by his own family. തന്റെ സ്വന്തം കുടുംബത്താൽ പോലും അംഗീകാരം നേടുവാൻ കഴിയാതെ പുറന്തള്ളപ്പെട്ടവനാണ്. But when the Lord anointed him as king, എന്നാൽ കർത്താവ് അവനെ രാജാവായി അഭിഷേകിച്ചു. The anointing means, the Bible says that the power of the Holy Spirit came upon him. അഭിഷേകം എന്നതിന് ബൈബിൾ പറയുന്ന അർത്ഥം ദൈവത്തിന്റെ പരിശുദ്ധാത്മാ ശക്തി അവന്റെ മേൽ വന്നു എന്നത്രേ. When the power of the Holy Spirit came upon him, പരിശുദ്ധാത്മാ ശക്തി തന്റെ മേൽ വന്നപ്പോൾ, this ordinary shepherd boy, ഈ സാധാരണ ഇടയ ബാലൻ, went and fought against a giant Philistine. അതിഭീകരനായ ഫെലിസ്തീയ മല്ലനോട് നേരിട്ട് ചെന്ന് യുദ്ധം ചെയ്തു. So as a Christian,
ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ when you have the power of the Holy Spirit in you നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മ ശക്തി നിങ്ങൾക്കുണ്ടെങ്കിൽ you are not an ordinary person നിങ്ങൾ ഒരു സാധാരണ വ്യക്തിയേയല്ല the Bible says ബൈബിൾ പറയുന്നു in Isaiah 59:19 യെശയ്യാവ് 59:19 when the enemy comes up like a pent up flood ശത്രു പെരുവെള്ളം പോലെ ഇരച്ചു വരുമ്പോൾ the Lord the Holy Spirit the Spirit of the Lord will stand against him പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി അവർക്ക് എതിരെ നിന്ന് കൊടി ഉയർത്തും he will raise up a standard against Satan അവൻ പിശാചിനെതിരെ ഉയർന്നു നിൽക്കുന്ന മതിലായിരിക്കും so only when you have the power of the Holy Spirit നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കുമ്പോൾ മാത്രമേ Satan will not touch you. സാത്താൻ നിങ്ങളെ തൊടാതെ മാറി പോവുകയും Otherwise Satan will look at you and say അല്ലെങ്കിൽ പിശാച് നിങ്ങളെ നോക്കി ഇങ്ങനെ പറയും I know that you are washed by the blood of Jesus. നീ യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ടു എന്ന് എനിക്കറിയാം But you do not have the power to resist me. എന്നാൽ നിനക്ക് എന്നെ എതിർക്കുവാനുള്ള ശക്തിയില്ല. The power of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ ശക്തി not only puts a fence around us നമുക്ക് ചുറ്റും ഒരു വേലി തീർക്കുക മാത്രമല്ല ചെയ്യുന്നത് but it helps us to go into the fortress of Satan സാത്താന്റെ മതിൽക്കെട്ടുകളിലേക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലുവാൻ നമ്മെ അത് ശക്തരാക്കുന്നു can a person go into the enemy's fortress without equipping himself ഒരു വ്യക്തിക്ക് തന്നെത്താൻ ഒരുക്കിയിട്ടല്ലാതെ ശത്രുവിന്റെ കോട്ടയ്ക്കകത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയുമോ no he cannot ഒരിക്കലും അവനെ കഴിയുകയില്ല So you need the Holy Spirit. അപ്പോൾ നിങ്ങൾക്ക് ഈ പരിശുദ്ധാത്മ ശക്തി അത്യാവശ്യം വേണം. The Bible says in Acts chapter 10 verse 38. അപ്പോസ്തലപ്രവൃത്തി 10:38 ൽ വേദപുസ്തകം പറയുന്നത് Jesus was filled with the power of the Holy Spirit. യേശുക്രിസ്തുവും പരിശുദ്ധാത്മ ശക്തിയാൽ നിറഞ്ഞിരുന്നു എന്നാണ്. Matthew 12:28 says മത്തായി 12:28 പറയുന്നു It is by the spirit of God that he drives out demons. ദൈവത്തിന്റെ ആത്മശക്തിയാൽ അത്രേ യേശു പിശാചുക്കളെ പുറത്താക്കിയത്. So if you are afraid of Satan today നിങ്ങൾ ഇന്ന് പിശാചിനെ കണ്ട് ഭയപ്പെടുന്ന വ്യക്തിയാണോ? Ask for the power of the Holy Spirit. ദൈവത്തിന്റെ പരിശുദ്ധാത്മ ശക്തിക്കായി യാചിക്കുക. If you have the Holy Spirit in you നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മ ശക്തി ഉണ്ടെങ്കിൽ You need not be afraid of any sorcery or witchcraft against you. നിങ്ങൾക്ക് എതിരെ വരുന്ന യാതൊരുവിധ മന്ത്രവാദത്തെയോ ആഭിചാരത്തെയോ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. Nothing will touch you. ഒന്നും തന്നെ നിങ്ങളെ തൊടുകയില്ല. Hallelujah. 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 The Holy Spirit will wage war against you. പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. 2 Corinthians 10 verse 4 രണ്ട് കൊരിന്ത്യർ 10:4 വാക്യം പോൾ സേസ് പൗലോസ് പറയുന്നു വി ആർ വേജിംഗ് വാർ വിത്ത് ദ പവർ ഓഫ് ഗോഡ് നാം ദൈവത്തിന്റെ ശക്തി പ്രാപിച്ച് യുദ്ധം ചെയ്യേണ്ടവരത്ത് അവർ പവർ ഇസ് നോട്ട് എൻ ഓർഡിനറി വേൾഡ്ലി പവർ നമുക്ക് ലഭിച്ച ശക്തി സാധാരണ ഭൗമിക ശക്തിയല്ല ബട്ട് ഇറ്റ് ഇസ് ദ പവർ ഓഫ് ദ ലിവിംഗ് ഗോഡ് അത് ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തി വിച്ച് ഹെൽപ്സ് അസ് ടു ഡിസ്ട്രോയ് ദ ഈവൽ അത് പിശാചിനെ നശിപ്പിക്കുവാൻ നമ്മെ സഹായിക്കുന്നു So how many of you want this power of the Holy Spirit? നിങ്ങൾ എത്ര പേരാണ് പരിശുദ്ധാത്മാവിന്റെ ഈ ശക്തിക്കായി ആഗ്രഹിക്കുന്നത്? The Lord will not see any differences. കർത്താവ് നിങ്ങളിൽ ഒരു മുഖപക്ഷവും കാണുന്നില്ല. You can be a small child. നിങ്ങൾ ഒരുപക്ഷേ ഒരു ചെറിയ കുട്ടിയായിരിക്കാം. You can be a young person. നിങ്ങൾ ഒരു യുവതി യുവാവായിരിക്കാം. You can be an old lady. നിങ്ങളൊരു വൃദ്ധ വയോധികയായിരിക്കാം. But you need the Holy Spirit. എങ്കിലും നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ആവശ്യമില്ല. The Lord does not see whether you are educated or not educated. നിങ്ങൾ വിദ്യാസമ്പന്നനാണോ അല്ലയോ എന്ന് കർത്താവ് ഇവിടെ നോക്കുന്നില്ല. The Lord does not see whether you are poor or rich. നിങ്ങൾ ധനികനാണോ ദരിദ്രനാണോ എന്ന് കർത്താവ് നോക്കുന്നില്ല. Today you need the power of the Holy Spirit to come up in this world. ഈ ലോകത്തിൽ മുന്നോട്ട് വരണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് പരിശുദ്ധാത്മ ശക്തി കൂടിയേ തീരൂ. The Holy Spirit will teach you things that you do not know. നിങ്ങൾക്ക് ഇതുവരെയും അറിഞ്ഞുകൂടാത്ത വസ്തുതകളെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. So today ask for his power. ആകെ ഇന്ന് അവന്റെ ശക്തിക്കായി നമുക്ക് ചോദിക്കാം.
He will help you to overcome all the bondages in your life. നിങ്ങളുടെ ജീവിതത്തിലെ സകല ബന്ധനങ്ങളെയും ജയിക്കുവാനുള്ള കൃപ അവൻ നൽകി തരും. You might be in the bondage of somebody else for a long time. ദീർഘകാലമായി മറ്റാരുടെയോ ചില ബന്ധനത്തിനകത്തായിരിക്കാം നിങ്ങൾ കഴിയുന്നത്. You might not be able to leave that relationship. നിങ്ങൾക്ക് ആ ബന്ധം വിച്ഛേദിക്കുവാൻ കഴിയാത്ത അവസ്ഥയായിരിക്കാം. You might not be able to come out of that family. ആ കുടുംബത്തിൽ നിന്ന് പുറത്തു കടക്കാനാവാതെ നീ വിഷമിക്കുന്നുണ്ടാകാം. But the Lord says, പക്ഷേ കർത്താവ് പറയുന്നു, the Holy Spirit will help you. പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. The Holy Spirit will help you. പരിശുദ്ധാത്മാവ് നിങ്ങളെ നിശ്ചയം സഹായിക്കും. He is not a distant power. അവൻ ഒരിക്കലും അകന്നു നിൽക്കുന്ന ഒരു ശക്തിയല്ല. He is the power inside you. നിന്റെ ഉള്ളിൽ വസിക്കുന്ന ശക്തി എത്രയവൻ. He dwells inside you. അവൻ നിന്റെ അകത്ത് വസിക്കുന്നു. So when he is in you, അവൻ നിന്നിലായിരിക്കേ, you can defeat anyone. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും പരാജയപ്പെടുത്താം. And finally, അവസാനമായി, when the power of the Holy Spirit is in you, പരിശുദ്ധാത്മ ശക്തി നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ, you are able to deliver the others. നിങ്ങൾക്ക് മറ്റുള്ളവരെയും വിടുവിക്കാൻ കഴിയും. A great difference between a true Christian and others. ഒരു യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസിയും മറ്റുള്ളവരും തമ്മിലുള്ള വലിയ വ്യത്യാസം എന്ന് പറയുന്നത്, is that you can change another man's life. നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിയും എന്നതത്രേ. You can change somebody from a bad person to a good person. മറ്റൊരു വ്യക്തിയുടെ തിന്മ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് നന്മയിലേക്ക് നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. Others do not have the power to do it. മറ്റുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാനുള്ള ശക്തി ഇല്ല. Who helps you to do this? ഇത് ചെയ്യുവാൻ നിങ്ങളെ ആരാണ് സഹായിക്കുന്നത്? It is the Holy Spirit. ഇതത്രേ പരിശുദ്ധാത്മാവ്. Isaiah chapter 61 verse 1 to 3 says, യെശയ്യാവ് 61 അധ്യായം 1 മുതൽ 3 വരെ വാക്യങ്ങളിൽ പറയുന്നു, when the Holy Spirit is in me, പരിശുദ്ധാത്മാവ് എന്നുള്ളിൽ വസിക്കുന്നു, he has anointed me, അവൻ എന്നെ അഭിഷേകിച്ചിരിക്കുന്നു, to preach joy and gladness to those who mourn, വിലപിക്കുന്നവരോട് സന്തോഷവും സദ്വർത്തമാനവും ഘോഷിക്കുവാൻ തന്നെ, ബന്ധനത്തിലായിരിക്കുന്നവരെ വിടുവിച്ചെടുക്കുവാൻ തന്നെ, ഇരുട്ടിൽ കഴിയുന്നവരുടെ മേൽ പ്രകാശം ചൊരിയുവാൻ തന്നെ. ഇന്ന് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടോ? Your family might be facing a lot of problems. നിങ്ങളുടെ കുടുംബം ഒരുപക്ഷേ അനേക പ്രശ്നങ്ങളെ നേരിടുന്നുണ്ടാവാം. Your friends may be facing difficult situations. നിങ്ങളുടെ സ്നേഹിതർ വ്യത്യസ്തമായ കഷ്ടതയിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. But are you able to bring them out of it? എന്നാൽ അവരെല്ലാം അതിൽ നിന്ന് മോചിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? The disciples of Jesus were like us. യേശുവിന്റെ ശിഷ്യന്മാരും നമ്മെ പോലെ തന്നെയായിരുന്നു. Some of them were poor, some of them were rich. അവരിൽ ചിലർ ദരിദ്രരായിരുന്നു, മറ്റു ചിലർ ധനികന്മാർ. Some of them were highly educated, some of them were not. ചിലർ ഉന്നത വിദ്യാഭ്യാസം നേടിയപ്പോൾ മറ്റു ചിലർ ആകട്ടെ വിദ്യാഭ്യാസമില്ലാത്തവർ. എന്നാൽ പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിൽ വന്നപ്പോൾ, they were filled with great power. അവരെല്ലാവരും അത്യധിക ശക്തിയാൽ നിറയപ്പെട്ടു. They took the gospel all over the world. അവർ യേശുവിന്റെ സുവിശേഷം ലോകമെമ്പാടും എടുത്തു ചെന്നു. They preached the good news to everyone. സകലരോടും ഈ സദ്വർത്തമാനം അവർ ഘോഷിച്ചു. They were filled with so much boldness and courage. തങ്ങളുടെ ഉള്ളിൽ വളരെ അധികം ധൈര്യവും ശക്തിയും അവർ പ്രാപിച്ചു. They were able to preach to the poor people and even to the kings of the country. രാജ്യത്തിലെ രാജാക്കന്മാരോടും ദരിദ്രന്മാരോടും ഒരുപോലെ സുവിശേഷം അറിയിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. They were able to cure sick people. അവർക്ക് രോഗികളെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞു. They were able to raise up dead people. അവർക്ക് മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിഞ്ഞു. How is it possible? ഇതെങ്ങനെ സാധ്യമാകും? Acts chapter 1 verse 8 says, അപ്പോസ്തല പ്രവൃത്തി 1:8 പറയുന്നു, they were filled with the power from above. അവർ ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തി ധരിച്ചിരുന്നു. They were filled with the power from above. അവർ സ്വർഗ്ഗത്തിൽ നിന്നുള്ള ശക്തിയാൽ നിറഞ്ഞിരുന്നു. Zechariah 4:6 we read, സെക്കരിയാവ് 4:6 നമ്മൾ വായിക്കുന്നു, not by might nor by power, സൈന്യത്താലല്ല ശക്തിയാലുമല്ല, but by the power of the Spirit of God, കർത്താവിന്റെ ആത്മാവിനാൽ തന്നെ അത് സാധ്യമാകും. So today we need the power of the Holy Spirit. അകല ഇന്ന് നമുക്ക് ആവശ്യം പരിശുദ്ധാത്മാവിന്റെ ശക്തി എത്രേ. Only when the Holy Spirit is in you, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വരുമെങ്കിൽ മാത്രമേ, your life will not be empty. വന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ശൂന്യമായി. So long you might have been a Christian.
നിങ്ങൾ എത്ര കാലം ഒരു ക്രിസ്ത്യാനിയായി ഇരുന്നാലും ശരി, but there might not have been any difference in your life. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസവും ഇതുവരെ കാണുന്നില്ലെങ്കിൽ, you might say, what is the great use? നിങ്ങൾ ചോദിച്ചേക്കാം, എന്താണ് ഇങ്ങനെയുള്ള ഒരു ജീവിതം കൊണ്ട് പ്രയോജനം? Even other people are like me. മറ്റുള്ളവരെല്ലാം എന്നെ പോലെ തന്നെയല്ലോ ജീവിക്കുന്നത്. I am also suffering like other people. എനിക്കും മറ്റുള്ളവരുടേതുപോലുള്ള കഷ്ടതകൾ വരുന്നല്ലോ. But when you have the Holy Spirit, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ, you will not be the same. നിങ്ങൾ പഴയതുപോലെ ആയിരിക്കില്ല. You will become holy. നിങ്ങൾ വിശുദ്ധരായി തീരും. You will transform into the image of the living God. നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രതിരൂപമാക്കപ്പെടും. You will be able to resist the powers of the world and Satan. നിങ്ങൾക്ക് ലോകത്തിന്റെ സാത്താന്റെയും പ്രലോഭനങ്ങളോട് എതിർത്തു നിൽക്കുവാനും ജയിക്കുവാനും കഴിയും. You will be delivered from all bondages. നിങ്ങൾ സകലവിധ ബന്ധനങ്ങളിൽ നിന്നും മോചിതരായി തീരും. And above everything else, അതിന്റെ എല്ലാത്തിനും മുകളിലായി, you will be able to deliver others also. നിങ്ങൾക്ക് മറ്റുള്ളവരെയും ഇതുപോലെ വിടുവിക്കാൻ കഴിയും. So today, ആകെ ഇന്ന് തന്നെ, before praying for everything else, മറ്റുള്ള എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പായി, we are going to pray for the power of the Holy Spirit to come upon us. നാം ഈ പരിശുദ്ധാത്മ ശക്തി നമ്മുടെ മേൽ വരുവാൻ വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ പോകുക. The Bible says in Matthew chapter 7 verse 7. മത്തായി 7-ന്റെ 7-ാം വാക്യത്തിൽ ബൈബിൾ പറയുന്നു, whoever asks receives. യാചിക്കുന്നവൻ എല്ലാവരും നേടുന്നു. Ask and you will receive. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. He is able to give you every good thing. സകല നന്മകളും നൽകുവാൻ നമ്മുടെ ദൈവം മതിയായവനാണ്. So today, whoever you might be, നിങ്ങൾ ഇന്ന് ആര് തന്നെ ആയിരുന്നാലും, as long as you know the Jesus as your savior, യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷിതാവായി നിങ്ങൾ അംഗീകരിച്ച് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ask the Lord Jesus, കർത്താവ് യേശുവിനോട് ഇപ്പോൾ യാചിക്കുക, fill me with your Holy Spirit, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അടിയനെ നിറയ്ക്കണമേ, fill me with the power of the Holy Spirit, പരിശുദ്ധാത്മ ശക്തിയാൽ അടിയനെ നിറയ്ക്കണമേ, change my life, എന്റെ ജീവിതത്തെ മാറ്റണമേ, change my life, എന്റെ ജീവിതത്തെ മാറ്റണമേ. Today you are going to see a big difference. ഇന്ന് മുതൽ വലിയൊരു വ്യത്യാസം നിങ്ങൾ കാണുവാൻ പോവുകയാണ്. Jesus, fill my people. യേശുവേ ഈ ജനത്തെ നിറച്ചാലും, fill my people. എന്റെ ഈ ജനത്തെ അങ്ങ് നിറയ്ക്കണം. Let your power fall upon them. അവിടുത്തെ അത്യത്ഭുത ശക്തി ഇവിടമേൽ വീഴട്ടെ. Open your mouth and ask him. ഉച്ചത്തിൽ വിളിച്ച് അവനോട് അപേക്ഷിക്കാം. Jesus, fill me. യേശുവേ എന്നെ നിറച്ചാലും, I need the power of the Spirit. എനിക്ക് ആത്മാവിന്റെ ആ ശക്തി വേണം. I need the power of the Holy Spirit. എനിക്ക് ആ പരിശുദ്ധാത്മ ശക്തി ആവശ്യമുണ്ട്. Now the Lord is anointing everyone. കർത്താവ് സകലരെയും അഭിഷേകിക്കുന്നു. The Lord is filling everyone. കർത്താവ് സകലരെയും നിറയ്ക്കുകയാണ്. Lord Jesus. കർത്താവ് യേശുവേ, open the storehouses of heaven. സ്വർഗ്ഗത്തിന്റെ ഭണ്ഡാര വിവർക്കായി അങ്ങ് തുറക്കണമേ. Open the storehouses of heaven. സ്വർഗ്ഗത്തിന്റെ ഭണ്ഡാരം അങ്ങ് ഇവർക്കായി തുറന്നാൽ, bless my people. ഈ ജനത്തെ നിറച്ചാലും, bless my people. ഈ ജനത്തെ അനുഗ്രഹിക്കണം. Let their storehouses overflow. ഇവരുടെ കളപ്പുരകൾ നിറഞ്ഞു കവിയുമാറാകട്ടെ. Let there be great blessing. അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. Let all the debts go away. അവരുടെ സകല കടഭാരവും നീങ്ങി പോകട്ടെ. Let the work of their hands be blessed. അവർ കൈയിട്ട് ചെയ്യുന്ന സകല തൊഴിലും അനുഗ്രഹമാകട്ടെ. Let all that they do be blessed. അവർ ചെയ്യുന്ന സകല കാര്യവും അനുഗ്രഹിക്കപ്പെടട്ടെ. Lord Jesus. കർത്താവായ യേശുവേ. Let them increase. അവർ വർദ്ധിച്ചു പെരുകട്ടെ. Jesus bless them. യേശുവേ അവരെ അനുഗ്രഹിച്ചാലും. Now I'm going to pray for all your sicknesses. ഇപ്പോൾ നിങ്ങളുടെ രോഗങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. We all are going to pray together. നാമെല്ലാം ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Wherever you have sickness in your body. നിങ്ങളുടെ ശരീരത്തിൽ എവിടെ രോഗാവസ്ഥയായിരിക്കുന്നുവോ? Wherever you have difficulties in your body. നിങ്ങളുടെ ശരീരത്തിൽ എവിടെയാണോ പ്രയാസം അനുഭവപ്പെടുന്നത്? Place your hands upon them. നിങ്ങളുടെ വലതുകരം ആ ഭാഗത്തേക്ക് വെച്ചാലും. Wherever and whatever problem it might be. അത് എന്തോ ഏതോ പ്രശ്നം എവിടെയോ ആകട്ടെ. Jesus is able to cure you. യേശുവിന് ഇതിനെ സൗഖ്യമാക്കുവാൻ കഴിയും. Jesus is able to cure you. യേശുവിനെ സൗഖ്യമാക്കുവാൻ കഴിയും. Think about the wounds he suffered on the cross. ക്രൂശിന്മേൽ അവൻ സഹിച്ച മുറിവുകളെ കുറിച്ച് ഓർക്കുക. We are healed by his wounds. അവന്റെ അടിപിടരാലല്ലോ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നത്. There is no disease greater than his wounds. യേശുവിന്റെ അടിപിണറിനേക്കാൾ വലുതായി മറ്റൊരു രോഗശക്തിയും ഈ ലോകത്തിലില്ല. Believe in the Lord Jesus. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. Believe in the Lord Jesus. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. Believe in his
his wounds. അവന്റെ അടിപ്പണരിൽ വിശ്വസിക്കുക. And by his stripes we are healed. അവന്റെ അടിപ്പണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ. I curse every sickness from every body. സകലരുടെ രോഗശക്തികളെ ഞാൻ ഇപ്പോൾ ശാസിച്ച് പുറത്താക്കുന്നു. You do not have any power over my people. ഈ ജനത്തിന്മേൽ രോഗമേ നിനക്ക് യാതൊരു അധികാരവുമില്ല. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ. Let every cyst. സകലവിധമായ മുഴകളും. Let every tumor. സകലവിധമായ ട്യൂമറുകളും. കട്ട് every fibroid and thyroid gland disappear. സകലവിധമായ ഫൈബ്രോയിഡ് തൈറോയിഡ് രോഗങ്ങളും. In the name of Jesus. യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Disappear in the name of Jesus. ഇപ്പോഴത് അപ്രത്യക്ഷമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. Believe and it will go away. വിശ്വസിക്കുക അതിപ്പോ മാറിക്കഴിഞ്ഞു. Believe and it will go away. നിങ്ങൾ വിശ്വസിച്ചാൽ അത്ഭുതത്തെ കാണും. നിങ്ങളുടെ മൂർധാവ് മുതൽ കാലടിയോളം യേശുവിന്റെ നാമത്തിൽ സകല രോഗവും ഇപ്പോൾ വിട്ടുപോകുകയാണ്. സകല രോഗശക്തിയും യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷമാകും. വിശ്വസിച്ചാൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കും. വിശ്വസിച്ചാൽ നിങ്ങൾ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കും. We thank you for hearing our prayers. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. We thank you for blessing our people. ഈ ജനത്തെ അനുഗ്രഹിച്ചതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. In the name of Jesus I pray. യേശുവിന്റെ നാമത്തിൽ അടിയൻ പ്രാർത്ഥിക്കുന്നു. Amen. Amen.